നമസ്തേ. എൻ്റെ പേര് ബാലകൃഷ്ണൻ. ഞാൻ പിഴായി കണ്ണോട്ട് പരിസരത്ത് താമസിക്കുന്നു. അമ്പലത്തിൻ്റെ അടുത്താണ് താമസം. ഇവിടെ താമസം എന്ന് പറഞ്ഞാൽ 10-25 വർഷങ്ങളായി. ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ സർവീസിലുണ്ടായിരുന്നതാണ്. 35 ഇലക്ട്രിസിറ്റി ബോർഡിലുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 2004 ഞാൻ റിട്ടയറായി. അന്നത്തെ വൈദ്യുതി ഉപയോഗം അല്ലെങ്കിൽ ഇന്നത്തെ കാലങ്ങളിൽ വൈദ്യുതിയൊക്കെ പുരോഗമിച്ചു വന്നിരുന്ന കാലത്ത് അന്ന് ഉള്ളതിനെക്കാട്ടിലും വളരെയേറെ സൗകര്യങ്ങളെല്ലാം ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നും അതിൻ്റെ പല ഉപകരണങ്ങളും മറ്റ് സംവിധാനങ്ങളും വന്ന് ഇപ്പോൾ വളരെയേറെ പരിഷ്കാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അടുത്ത കാലത്ത് സോളാർ എടുക്കുകയും സോളാർ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കൺസപ്ഷൻ്റെ വളരെയേറെ ഗുണവും മറ്റ് സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പല സൗകര്യങ്ങളും അത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം പറഞ്ഞാൽ ഇവിടെ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ആൾക്കാർ നമ്മുടെ സഹപ്രദം ബാബുയുടെ കെയർ ഓഫിൽ ഒരുപാട് ഭാഗത്ത് നമ്മൾ അന്വേഷിച്ചപ്പോൾ മൂപ്പൻസാണ് ഉപയോഗിച്ച് പിന്നെ തരക്കടില്ല എന്നുള്ളത് തോന്നുന്നത്. മറ്റിപ്പോൾ ടാറ്റ മറ്റുള്ള കമ്പനിക്കാരൊക്കെ ചെയ്യുന്നതിനും വെച്ച് വളരെ നല്ല ഡീലിങ്ങും അവരുടെ പെരുമാറ്റങ്ങളും അവരുടെ ഒരു കൺസ്ട്രക്ഷൻ വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അവർ തിരഞ്ഞെടുത്ത ഭാഗത്തിൻ്റെ കെയർ ഓഫിലാണ് അവരെ ഉപയോഗിച്ചിട്ട് അത് ചെയ്യാനുള്ള ഏർപ്പെടുത്തിയത്. അവർ വളരെ നീറ്റായിരുന്നു. അവരുടെ വർക്കും അവരുടെ പെരുമാറ്റ രീതികളും അതെ മറ്റുള്ള പ്രവർത്തന രീതികളും അവരുടെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു മനസ്സിലാക്കി തരുന്നതൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ പെരുമാറിയിട്ടുണ്ടായിരുന്നു പ്രവർത്തിച്ചിട്ടുള്ളതും വർക്ക് ചെയ്തിട്ടുള്ളതും. എനിക്ക് വളരെ കാലം മുമ്പ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അന്നത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കൺസപ്ഷൻ കണക്കാക്കാൻ പറ്റില്ല. ഒക്കെ ബോർഡിൽ മീറ്ററുകളുടെ ഫാൾട്ടും മറ്റു കാര്യമായിട്ടുള്ള റീഡിങ്ങൊന്നും നമുക്ക് അറിയാനോ ഉപയോഗിച്ചത് എത്രയാണെന്നുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും അറിയാൻ പറ്റില്ല. പിന്നെ ബോർഡ് പരിഷ്കരിച്ച് വന്ന് ബോർഡിലെ പല മീറ്ററൊക്കെ കൺസെപ്റ്റ് അവർ സ്റ്റിക്ക് കുറേയൊക്കെ വളരെ നല്ല രീതിയിൽ മീറ്ററൊക്കെ മാറ്റിയ സമയത്ത് എനിക്കൊരു മാസത്തിൽ 3000 രൂപയോളം കറണ്ട് ചാർജ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ എനിക്ക് ഏകദേശം ഇപ്പോഴും അതിന് ആ രീതിയിലുള്ള കറണ്ട് ചാർജ് വരുന്നുണ്ട്. അതിന് ഈ സോളാർ കഴിച്ച അത്യാവശ്യം ചെറിയ ഒരു തോതിൽ പൈസ ഞാൻ കെട്ടുന്നുണ്ട്. അത് ചിലപ്പോൾ ഉപകരണത്തിൻ്റെ താറാറോ മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അത് കണ്ടുപിടിച്ചിട്ട് അത് മേക്കപ്പ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇലക്ട്രിക് ഹീറ്റർ ഒഴിച്ച് ബാക്കി എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളും ഉണ്ട്. ഹീറ്ററുണ്ട്, പിന്നെ മോട്ടറുണ്ട്, 2 AC ഉണ്ട്, 2 മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. വാഷിംഗ് മെഷീൻ, ഗ്രൈൻഡർ, മിക്സി, വാട്ടർ ഹീറ്റർ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. എൻ്റെ വീട്ടിൽ 3 kW ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പബ്ലിക്കോട് പിന്നെ സോളാർ വെച്ചുകൊണ്ട് ഗുണം തന്നെ ഉള്ളൂ എന്നേ പറയാനുള്ളൂ. വേറെ അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു മുടക്കം മുതൽ കഴിഞ്ഞാൽ 10-15 യൂണിറ്റ് വൈകുന്നേരം ആകുമ്പോഴേക്കും പിന്നെ നമുക്ക് പിന്നെ പ്രൊഡക്ഷൻ ചെയ്ത് കിട്ടുന്നുണ്ടല്ലോ. അതെന്തായാലും ലാഭം തന്നെയാണ്. നഷ്ടം പറയണത് ഒരിക്കലും ഇല്ലല്ലോ. ഈ നമുക്കൊരു നിശ്ചിത തുക ഒരു വർഷം നമ്മളെ ചിലവാക്കി കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് നമുക്കൊരു 10 സാധാരണഗതിയിൽ ഒരു 10-2500 താഴെ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കൊക്കെ ലാഭം ഉണ്ടാകാൻ സാധിക്കും. അവർക്ക് യാതൊരു വക നഷ്ടമില്ല. അതുകൊണ്ട് എന്തായാലും ഹാപ്പിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ വളരെ സന്തോഷമേ ഉള്ളൂ. പ്രശ്നങ്ങളൊന്നുമില്ല.